പ്രിയപ്പെട്ട NSS വിദ്യാർത്ഥികളെ, ഇന്ന് ലോക ആംഗ്യ ഭാഷാ ദിനം അഥവാ വേൾഡ് സൈൻ ലാംഗ്വേജസ് ഡേ ആയി ആചരിക്കുകയാണല്ലോ. നമുക്കറിയാം, കേൾവിശക്തി എന്നത് നമുക്കെല്ലാവർക്കും ലഭിച്ചിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. എന്നാൽ കേൾവിശക്തി ഇല്ലാതെ നമുക്ക് ചുറ്റും എത്രയോ പേർ ജീവിക്കുന്നു. അവരുടെ മനുഷ്യാവകാശത്തെ പറ്റി നമ്മെ ബോധവൽക്കരിക്കുന്നതിനും സൈൻ ലാംഗ്വേജസ് ഡേയുടെ പ്രാധാന്യം വെളിപ്പെടുത്തുന്നതിനും വേണ്ടി UN ജനറൽ അസംബ്ലി എല്ലാ വർഷവും 23 സെപ്റ്റംബർ സൈൻ ലാംഗ്വേജസ് ഡേ ആയി ആചരിക്കുകയാണ്. നമുക്കറിയാം, ഓരോ രാജ്യത്തും വ്യത്യസ്ത സൈൻ ലാംഗ്വേജസ് ആണ് ഉപയോഗിക്കുന്നത്. സൈൻ ലാംഗ്വേജ് ഫോക്കസ് ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ളവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി അവരുടെ ഹ്യൂമൻ റിസോഴ്സ് ഉപയോഗപ്പെടുത്തേണ്ടതും നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ്. താല്പര്യമുള്ള എല്ലാ NSS വോളണ്ടിയർമാരും ഇതുപോലുള്ള സൈൻ ലാംഗ്വേജ് സ്വായത്തമാക്കുകയും ഇതുപോലുള്ള ആൾക്കാർക്ക് താങ്ങും തണലുമായി പ്രവർത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ലോക ആംഗ്യ ഭാഷാ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.